ഡോൺബോസ്കോ ടെക്നിക്കൽ പ്രൈവറ്റ് ITI വടുതലയുടെ മലയാളം യൂട്യൂബിൽ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് മെഷീനിസ്റ്റ് സർട്ടിഫിക്കറ്റിലെ ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗ് എന്ന് പറയുന്ന ചാപ്റ്റർ സംബന്ധിച്ച് റൗണ്ട് പീസിനെ അല്ലെങ്കിൽ സിലിണ്ടറിക്കലായിട്ടുള്ള ഒരു സർഫസിനെ നമ്മൾക്ക് എത്ര പാർട്സ് ആയിട്ട് തിരിക്കണമോ അത്രയും പാർട്സ് ആയിട്ട് തിരിക്കുന്ന അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുന്നതിനാണ് സാധാരണ ഇൻഡെക്സിംഗ് എന്ന് പറയുന്നത്. അത് പല വിധത്തിലുണ്ട് നമുക്ക് ഇൻഡെക്സിംഗ്. അപ്പൊ നമ്മൾ പഠിച്ചിരിക്കുന്ന ഇൻഡെക്സിംഗ് എന്ന് പറയുന്നത് ഒന്ന് സിമ്പിൾ ഇൻഡെക്സിംഗ് പഠിച്ചിട്ടുണ്ട്, പിന്നെ കോമ്പൗണ്ട് ഇൻഡെക്സിംഗ് പഠിച്ചിട്ടുണ്ട്, പിന്നെ മൂന്നാമത്തെയാണ് നമുക്കുള്ളത് ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗ്. അപ്പോൾ ഇൻഡെക്സിംഗ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഇൻഡെക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിലിണ്ടറിക്കലായിട്ടുള്ള സർഫസിനെ നമുക്ക് ഇഷ്ടമുള്ള എത്രയും ഭാഗങ്ങളാണ് നമുക്ക് ഭാഗിക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ഒരു സിലിണ്ടറിക്കൽ ആയിട്ടുള്ള ഒരു സർഫസ് ആണ് ചെയ്യുക. ഈ ജോബിന് നമുക്ക് ഉദാഹരണമായിട്ട് ഇതേപോലെ നമുക്ക് ഭാഗിക്കണമെന്നില്ല. ഇതേപോലെ കൃത്യമായിട്ട് തുല്യ അളവില് നമുക്ക് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻഡെക്സിംഗ് മെഷീൻ അല്ലെങ്കിൽ ഇൻഡെക്സിംഗ് ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻഡെക്സിംഗ് ഡിവൈസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് ഇവിടെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു സിമ്പിൾ ഇൻഡെക്സിംഗിലോ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഇൻഡെക്സിംഗിലോ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. ഉദാഹരണമായിട്ട് 91 ഭാഗമാക്കാൻ കഴിയും. 91 ഡിവിഷൻ ആക്കാനാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സിമ്പിൾ ഇൻഡെക്സിൽ പറ്റില്ല, കോമ്പൗണ്ട് ഇൻഡെക്സിൽ ഇത് സാധിക്കില്ല. പക്ഷെ നമുക്ക് 90 ഭാഗമാക്കാൻ സാധിക്കും. അതായത് 90 ഡിവിഷനാക്കി മാറ്റാൻ പറ്റും ഇതിന് ഈസി ആയിട്ട്. അപ്പൊ ഈ 90 ഡിവിഷൻ ആക്കുമ്പോൾ നമുക്ക് 91 ആക്കാൻ എന്ത് ചെയ്താൽ മതി? ഇപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ച് പോവുകയാണെങ്കിൽ 90 ആവുകയായിരിക്കാം. അപ്പൊ ഇതേപോലെ പോവുകയാണെങ്കിൽ 90 ആയിട്ട് ഇതിനെ ഭാഗിക്കാൻ സാധിക്കുമെങ്കിൽ ഈ ഭാഗിച്ചിരിക്കുന്ന സ്ഥലം എന്ത് ചെയ്താൽ മതി? ഒരു കുറച്ച് എന്ത് ചെയ്യണം? 91 ആക്കുന്നത്. അപ്പൊ ഒരു കുറച്ച് കുറയ്ക്കണം. അപ്പൊ നമ്മൾ ഇവിടെ എങ്ങനെ ആക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ പൊസിഷനിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചേഞ്ച് വരുമ്പോ ഈ ഗ്യാപ്പ്, ഇവിടത്തെ ഗ്യാപ്പ് എല്ലാത്തിലും വരുമ്പോൾ എന്ത് പറ്റും? അവസാനം ഇത് 91ലേക്ക് എത്തും. അപ്പൊ അങ്ങനെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗ്. ഇനി നമുക്ക് അതെന്താണെന്ന് നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാല് ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗില് നമുക്ക് സാധാരണ രീതിയിൽ സിമ്പിൾ ഇൻഡെക്സിംഗിലോ കോമ്പൗണ്ട് ഇൻഡെക്സിംഗിലോ ചെയ്യാൻ പറ്റാത്ത ഡിവിഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഡിവിഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗ് ചെയ്യുന്നത്. ഇതിന്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കോമ്പൗണ്ട് ഇൻഡെക്സിംഗ് അല്ലെങ്കിൽ സിമ്പിൾ ഇൻഡെക്സിംഗ് നമുക്കറിയാം, നമ്മുടെ ഇൻഡെക്സിംഗ് പ്ലേറ്റ് നമ്മൾ ഒരിക്കലും റൊട്ടേറ്റ് ആവില്ല. പക്ഷെ ഡിഫറൻഷ്യൽ അങ്ങനെയല്ല. ഇൻഡെക്സ് ചെയ്യുന്ന പ്ലേറ്റ് എന്ത് ചെയ്യും? നമ്മൾ ക്രാങ്ക് തിരിക്കുന്ന സമയത്ത് തന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് തിരികുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു മെത്തേഡാണ് ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യുന്ന ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗില് നമുക്ക് ഈ ഇൻഡെക്സ് ക്രാങ്ക് നമ്മൾ തിരിക്കുമ്പോൾ അതിനോട് ഒപ്പം തന്നെ എന്ത് പറ്റും? ഈ പ്ലേറ്റും ഒപ്പം തന്നെ തിരിയുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ മാറ്റം വരുന്നത്. അപ്പൊ അങ്ങനെ തിരിക്കാൻ വേണ്ടി നമുക്കൊരു ഗിയർ ട്രെയിൻ നമ്മളവിടെ അറേഞ്ച് ചെയ്തിരിക്കും. അപ്പൊ അതിന് പ്രധാനമായും 4 സ്റ്റെപ്പുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോർമുല ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ ഗിയർ റേഷ്യോ എത്രയാണെന്ന് കണ്ടുപിടിക്കും. അപ്പൊ ഇവിടെ നമുക്ക് A-N/40/A എന്ന് പറയുന്ന ഈ ഫോർമുല ഉപയോഗിച്ചിട്ട് നമ്മൾ ഗിയർ ട്രെയിൻ ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കും. അപ്പൊ ആ ഗിയർ ട്രെയിൻ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ഈ മില്ലി മെഷീൻ തരുന്ന സപ്ലയേഴ്സ് നമ്മൾക്കൊരു സെറ്റ് ഓഫ് ഗിയേഴ്സ് വന്നിട്ടുണ്ട്. ആ ഗിയേഴ്സ് ഞാൻ ഒന്ന് 24 ടീത്തുള്ള 2 ഗിയർ ഉണ്ടാവും. 28ന്റെ 32ന്റെ 40ന്റെ 44ന്റെ 48ന്റെ 56 64 72 86 100. അപ്പൊ ഇത്രയും ഗിയറുകൾ നമുക്ക് നമ്മുടെ ഈ മില്ലി മെഷീൻ തരുന്ന സപ്ലയേഴ്സ് നമുക്ക് തരും. അപ്പൊ ഈ ഗിയറിൽ ഏതെങ്കിലും ഗിയറുകളാണ് നമ്മളുടെ ഗിയർ റേഷ്യോയിൽ ഉൾപ്പെടുത്തേണ്ടത്. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് ഇൻഡെക്സ് ക്രാങ്ക് മൂവ്മെന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സാധാരണ ഫോർമുല തന്നെ, ആ ഫോർമുലയിൽ 40/n പകരം ഇവിടെ A എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്യൂംഡ് നമ്പർ. ഉദാഹരണമായിട്ട് നമുക്കിപ്പോ 57 ടീത്താണ് കട്ട് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് 57 ടീത്തിൽ കട്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്ക് സാധാരണ സിമ്പിൾ ഇൻഡെക്സിംഗ് പറ്റാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ അസ്യൂംഡ് നമ്പർ ഒരു 10% കൂടുതലോ 10% കുറവോ, ഏകദേശം നമുക്കിപ്പോ 57 പകരം 56 ആക്കാം. അപ്പൊ 56 ആയിരിക്കും ഇതിന്റെ അസ്യൂംഡ് നമ്പർ. അപ്പൊ നമുക്ക് ആ 56 എന്നുള്ളത് അസ്യൂംഡ് നമ്പർ ആക്കി നമുക്ക് എടുക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് ഈ 56 അസ്യൂംഡ് ഉദാഹരണം പറയുന്നതാണ്. 56 ആണെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് നമുക്ക്
ഇൻഡെക്സ് ക്രാങ്ക് മൂവ്മെന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ നോക്കേണ്ടത് ഈ ഇൻഡെക്സ് ക്രാങ്കും പ്ലേറ്റും തിരിയുന്ന ഡയറക്ഷനാണ്. അപ്പോൾ ഡയറക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ A-N നെഗറ്റീവ് ആണെങ്കിൽ ഇൻഡെക്സ് ക്രാങ്കും പ്ലേറ്റും ഓപ്പോസിറ്റ് തിരിയണം. അതായത് ഇൻഡെക്സ് ക്രാങ്ക് തിരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം എന്ത് പ്ലേറ്റ് തിരിയേണ്ടത്. ഇനി രണ്ടാമത്തെ കേസിൽ A-N പോസിറ്റീവ് ആണെങ്കിൽ ഇൻഡെക്സ് ക്രാങ്കും പ്ലേറ്റും ഒരേ ഡയറക്ഷനിൽ തിരിയണം. ഇനി ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ഇൻഡെക്സിംഗ് ആണ്. അതിനകത്ത് A-N പോസിറ്റീവ് ആണെങ്കിൽ, അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് ഗിയർ ട്രെയിൻ സിമ്പിൾ ഇൻഡെക്സിംഗ് ഗിയർ ട്രെയിൻ ആണെങ്കിൽ A-N പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ ഒരു ഐഡിയൽ ഗിയർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി A-N പോസിറ്റീവ് ആയിരിക്കുകയും ഗിയർ റേഷ്യോ ഒരു കോമ്പൗണ്ട് ഗിയർ ട്രെയിൻ ആവുകയും ചെയ്താൽ നമുക്ക് ഐഡിയൽ ഗിയർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഐഡിയൽ ഗിയർ വേണ്ട. ഇനി മറ്റൊരു കേസിൽ A-N നെഗറ്റീവ് ആവുകയും സിമ്പിൾ ഗിയർ ട്രെയിൻ ആയിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മിനിമം 2 ഐഡിയൽ ഗിയർ എന്ത് ചെയ്യണം, നമ്മൾ ഉപയോഗിച്ചിരിക്കണം. ഇനി അടുത്ത കേസിൽ A-N നെഗറ്റീവ് ആവുകയും കോമ്പൗണ്ട് ഗിയർ ട്രെയിൻ ആണെങ്കിൽ ഒരു ഐഡിയൽ ഗിയർ ഉപയോഗിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഒരു ഐഡിയൽ ഗിയർ ഉപയോഗിച്ച് നമുക്ക് ഈ ഗിയർ ട്രെയിൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ ഗിയർ ട്രെയിൻ കണക്ട് ചെയ്യണമെന്നും ഇതിന്റെ ഡിഫറൻഷ്യൽ ഇൻഡെക്സിംഗ് മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കിപ്പോ ഈ വീഡിയോ വഴി നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഇത് ഒരു സിമ്പിൾ ഇൻഡെക്സിംഗ് ഹെഡാണ്. ഇവിടെ നമ്മൾ സിമ്പിൾ ഇൻഡെക്സിംഗ് ഹെഡിൽ ഉപയോഗിച്ചിരിക്കുന്നത് സിൻസിനാറ്റി ഇൻഡെക്സ് പ്ലേറ്റ് ആണ്. ഇതാണ് ചേഞ്ച് ഗിയേഴ്സ്. ഈ ചേഞ്ച് ഗിയേഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളിത് പ്ലേറ്റിനെ കറക്കുന്നത്. ഈ പ്ലേറ്റ് ഇരിക്കുന്നത് ഒരു ഓക്സിലറി ബേം ഷാഫ്റ്റിൻ്റെ സഹായത്തോടു കൂടി 2 ഗിയറിൻ്റെയാണ് സാധാരണ പ്ലേറ്റ് ഇരിച്ചു വെച്ചിരിക്കുന്നത്. ഈ പ്ലേറ്റ് ഒരുമിച്ച് കറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഒരു ബാക്ക് സ്റ്റോപ്പ് പിന്ന് കൊടുത്തിട്ടുണ്ട്. ആ ബാക്ക് സ്റ്റോപ്പ് പിന്നുണ്ടെങ്കിൽ പ്ലേറ്റ് കറങ്ങുന്നതല്ല. അപ്പോൾ പ്ലേറ്റിൻ്റെ സ്പിന്ന് നമ്മൾ ഡിസെൻഗേജ് ചെയ്താൽ മാത്രമേ ഈ പ്ലേറ്റും ഗിയറും കൂടി ഒരുമിച്ച് കറങ്ങുകയുള്ളൂ. ഇനി ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ കറക്കുന്ന സമയത്ത് ഒരിക്കലും പ്ലേറ്റ് തിരിയുകയില്ല. നമ്മൾ സാധാരണ ഇതിൽ പ്ലേറ്റ് ഫിക്സഡ് ആയിരിക്കും. ബാക്ക് സ്റ്റോപ്പ് പിന്ന് എൻഗേജ്ഡ് ആയിരിക്കും. ഇനി നമ്മൾ ഈ ഇൻഡെക്സ് ഹെഡിൻ്റെ സ്പിൻഡിലുമായിട്ട് ഒരു എക്സ്ട്രാ സ്പിൻഡിൽ നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ സ്പിൻഡിലാണ് നമ്മൾ സാധാരണ ഇതിൽ ഒരു ഗിയർ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗിയറിൻ്റെ സഹായത്തോടു കൂടി ഒരു ഐഡിൽ ഗിയർ വഴി നമുക്ക് നേരെ ഓക്സിലറി വേം ഷാഫ്റ്റിലെ ഗിയറിലേക്ക് നമുക്ക് കണക്ട് ചെയ്തിരിക്കാം. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത്, ഇത് കറങ്ങുന്ന സമയത്ത് നമുക്കിത് ഒരുമിച്ച് കറങ്ങുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് നോക്കുക, ഒരു പ്രാവശ്യവും കുറച്ച് പ്രാവശ്യം നമ്മൾ തിരിച്ചു കഴിയുമ്പോൾ ഈ തിരിക്കുന്നതിന് ഒപ്പം തന്നെ ഇൻഡെക്സ് പ്ലേറ്റും മുന്നോട്ടേക്ക് ഒരേ ഡയറക്ഷനിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മാറ്റം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ മാറുന്ന ആ ദൂരമാണ് ശരിക്കും പറഞ്ഞാൽ ഡിഫറൻഷ്യൽ ഇൻഡെക്സിന് വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ടേക്ക് അല്ലെങ്കിൽ പുറകോട്ടേക്ക് നമുക്ക് ഡിവിഷൻ കുറയ്ക്കുവാനോ കൂട്ടുവാനോ നമുക്ക് സാധിക്കുന്നത്.